ഗുഡ് മോർണിംഗ് മൈ ഡിയർ ഫ്രണ്ട്സ്. എല്ലാവരും എന്ത് പറയുന്നു? സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഇവിടെ നോക്കി ഞങ്ങളൊരു പുതിയ പ്ലാന്റ് മേടിച്ച്. ദിസ് ഈസ് കോൾഡ് ഹാപ്പിനെസ് പ്ലാന്റ്. സോ ഇത് ഹോളാൻഡിൽ നിന്ന് കൊണ്ടുവന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ബേർഡ്സ് ആൻഡ് ആനിമൽസിൻ്റെ മാർക്കറ്റ് ഉണ്ട് ഷാർജയിൽ, അവിടെ പോയിട്ടാണ് മേടിച്ചത്. സോ ദിസ് ലുക്ക് സോ ബ്യൂട്ടിഫുൾ. അങ്ങനെ നമ്മുടെ മാഗി കുട്ടി ഫസ്റ്റ് മുട്ട ഇട്ടു. നാടൻ മുട്ട, സ്മോൾ എഗ്. दिखाओ किधर है? आई वाह मैगी, congrats my dear. लुका you made it. अरे यार छोटा सा अंडा है. Yeah, you proved it. मैगी कुटी, you proved it. You are a girl. अरे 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 she is so happy. Okay जी. अरे विजयटा അത് നാടൻ മുട്ടയാ അല്ലേ? छोटा सा. आप ले लो, आप ले लो, आप ले लो जी. എടുക്കടാ. ഞങ്ങളുടെ മാഗിയുടെ ഫസ്റ്റ് മുട്ട ആക്കി. ദിസ് ഇസ് റിയലി മെമ്മറബിൾ അല്ലേ ചേട്ടാ? ഇത്ര ഖുഷി ഗോവിന്ദ പറഞ്ഞോളെ, ഇത്രയും ബड़ी खुशी. विड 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 बाहर निकालो, फिर हम शीट चेंज करेंगे जी. सही है. मैगी मोटापू टेक इट. show me. It's very warm. warm. ചൂട് മുട്ട എക്കടാ. How many egg now we have? 4 egg. What you're planning to do with this egg, Appu? I'm thinking that the cheek will pop out. No, cheek will not pop out. Then, So when it is 25 eggs, then only. we'll sell it. We will sell it. How much? Huh? How much? We will sell 20 eggs. And then No, I'll give to the grooms for like 10 dirhams. 10 dirhams per egg. Uh-huh. Okay. And then what we will do with that money? Lamborghini. Oh, you will buy Lamborghini? Yeah. Very good. Lamborghini is so cheap, huh? So friends, ഞങ്ങൾക്ക് ഇന്ന് ലോട്ടറി അടിച്ചൊരു സന്തോഷമാണ്. വി ആർ സോ ഹാപ്പി ദാറ്റ് ഐ വോണ്ടഡ് ടു ഷെയർ വിത്ത് യു. അപ്പം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ സന്തോഷം കണ്ടെത്തുക. ഓക്കെ, താങ്ക് യു, ടേക്ക് കെയർ, ബൈ.